തേജസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്തിൻ്റെ മരണത്തിനിടയാക്കിയ ദുരന്ത വാർത്ത ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. റാവത്ത് ഉൾപ്പെടെ 14 പേർ സഞ്ചരിച്ച വ്യോമസേനാ വിമാനം തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളിൽ ബുധനാഴ്ച ഏകദേശം 12:20 തകർന്നു വീണത്. ഇന്ത്യൻ വ്യോമസേനയുടെ MI-17V5 ചോപ്പറാണ് തകർന്നത്. മുൻപും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിരവധി പ്രമുഖ വ്യക്തികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആകാശ ദുരന്തങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. പ്രതിരോധ സഹമന്ത്രിയായിരുന്ന NVN സോമു ഉൾപ്പെടെ 4 പേർക്ക് ജീവൻ നഷ്ടമായ അരുണാചൽ ഹെലികോപ്റ്റർ ദുരന്തമാണ് അവസാനമായി മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥന് ജീവൻ നഷ്ടമായ സംഭവം. 1997 അരുണാചൽ പ്രദേശിലെ തവാങ്ങിന് സമീപം ഹെലികോപ്റ്റർ തകർന്നു വീണ് പ്രതിരോധ സഹമന്ത്രിയായിരുന്ന NVN സോമു ഉൾപ്പെടെ 4 പേർ മരണപ്പെട്ടത്. ഇന്ത്യയുടെ 12-ാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദർ കുമാർ ഗുജറാലിൻ്റെ മന്ത്രിസഭയിലെ പ്രതിരോധ സഹമന്ത്രിയായിരുന്നു NVN സോമു. ഇദ്ദേഹത്തെ കൂടാതെ മേജർ ജനറൽ രമേശ് ചന്ദ്ര നാഗ്പാലും മറ്റു 2 സൈനിക ഉദ്യോഗസ്ഥരുമാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. 97 നവംബർ 14 രാജ്യത്തെ നടുക്കിയ ദുരന്തം. രാവിലെ 9:20 ഇവർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീണത്. വിവരം അറിഞ്ഞ ഉടനെ സൈന്യം 5 ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിന് അയച്ചെങ്കിലും ഉച്ചയ്ക്ക് 12:10 മാത്രമാണ് അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ കണ്ടെത്താനായത്. രാജ്യത്തെ നടുക്കിയ മറ്റൊരു ദുരന്തമായിരുന്നു കോൺഗ്രസ് നേതാവും അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുമായിരുന്ന ദോർജി ഖണ്ഡുവിൻ്റെ മരണം. 2011 ഏപ്രിലാണ് ഇദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചത്. ഖണ്ഡുവും മറ്റ് 4 പേരും സഞ്ചരിച്ചിരുന്ന പവൻ ഹാൻസ് ഹെലികോപ്റ്റർ തവാങ്ങിൽ നിന്ന് ഇറ്റാനഗറിലേക്കുള്ള യാത്രാമധ്യേ കാണാതാവുകയായിരുന്നു. 5 ദിവസം നീണ്ട തിരച്ചിലിനൊടുവിൽ 2011 മെയ് 4 അരുണാചൽ പ്രദേശ് ഭൂട്ടാൻ അതിർത്തിയിൽ നിന്നും ഹെലികോപ്റ്ററിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും മെയ് 5 ഖണ്ഡുവിൻ്റെതടക്കമുള്ള യാത്രികരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. മറ്റൊരു കോപ്റ്റർ ദുരന്തമാണ് കോൺഗ്രസ് നേതാവ് YS രാജശേഖര റെഡ്ഡി കൊല്ലപ്പെട്ട അപകടം. ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കെയാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. 2009 സെപ്റ്റംബർ 2 ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിലെ ഗ്രാമങ്ങളിൽ സന്ദർശനം നടത്താനുള്ള യാത്രക്കിടയിലായിരുന്നു അപകടം. ബീഗംപേട്ട് എയർപോർട്ടിൽ നിന്ന് രാവിലെ 9:35 പറന്നുയർന്ന കോപ്റ്റർ 10:02 അപ്രത്യക്ഷമായി. അപകട വാർത്തയും റെഡ്ഡിയുടെ മരണ വാർത്തയും അടുത്ത ദിവസം, അതായത് സെപ്റ്റംബർ 3 പ്രധാനമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചു. 9 തവണ ലോക്സഭയിൽ അംഗമായിരുന്ന മാധവ് റാവു സിന്ധ്യയും ആകാശ ദുരന്തത്തിലാണ് കൊല്ലപ്പെട്ടത്. 2001 അത് ഉത്തർപ്രദേശിലെ മെയിൻപുരി ജില്ലയിലെ ബോഗാവ് തഹസിൽ മോട്ട ഗ്രാമത്തിനടുത്തുള്ള വയലിലേക്ക് മാധവ് റാവു സിന്ധ്യ യാത്ര ചെയ്തിരുന്ന വിമാനം തകർന്നു വീഴുകയായിരുന്നു. 4 മാധ്യമപ്രവർത്തകരും സിന്ധ്യയുമടക്കം 8 പേരാണ് അന്ന് മരണപ്പെട്ടത്. ലോക്സഭാ സ്പീക്കറും തെലുഗുദേശം പാർട്ടി നേതാവുമായിരുന്ന GMC ബാലയോഗി 2002 മാർച്ച് 3 ആന്ധ്രാപ്രദേശിൽ വെച്ച് ഹെലികോപ്റ്റർ തകർന്നാണ് മരിച്ചത്. പശ്ചിമ ഗോദാവരി ജില്ലയിലെ ഭീമവാരത്ത് നിന്ന് ബാലയോഗി സഞ്ചരിച്ച സ്വകാര്യ ഹെലികോപ്റ്റർ കൃഷ്ണ ജില്ലയിലെ കൈക്കല്ലൂരിനടുത്തുള്ള മത്സ്യക്കുളത്തിൽ തകർന്നു വീഴുകയായിരുന്നു. ലോക്സഭാ സ്പീക്കറായിരിക്കെയായിരുന്നു അപകടം. അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി KS രാജുവും ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റും അപകടത്തിൽ മരിച്ചു. സഞ്ജയ് ഗാന്ധിയുടെ മരണവും ഈ പട്ടികയിലേക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട്. 1980 സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. ഡൽഹി ഫ്ലൈയിങ് ക്ലബിൻ്റെ പുതിയ വിമാനം പറത്തുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് തകർന്നു വീണാണ് സഞ്ജയ് ഗാന്ധി മരിക്കുന്നത്. 1980 ജൂൺ 23 സംഭവം. ന്യൂസ് ഡെസ്ക്, തേജസ് ന്യൂസ്.